Hi viewers, welcome back to my channel. Ini adalah malam video di kuda. Kita mau yang mau nanda nih cina. Modification apa dia? One day. Hendak kita modification cia. Hendak kita modification cia. Yang baru lagi nih korci. Nih informative atau lagi yang kita share yang mau nanda agar kamu. Apa yang lain? Kamu kita orang lain. Video lagi. Ini nama lupa yang mau nanda nih cina. One day. Cia yang baru terkorci kali nanda. First number plate inda. Font, size, style. Aage, tamu kita yang ini IND formula, number plate itu matra yang kami dulu front and back same dan area na number plate. Pena second thing, tire upsize. Anu itu, wheel arch lagi ada yang portek, body lagi portek, tire aja ada dengan tires J gudi alois. Ida anu mau kita bawa dila 100% fine anda 5000 dah, erat fine ini pada 10000 lagi marilah. Pinne full black tint. Tinti full glasses black kind, aduh badilah. Pinnya lalu extra lights, auxiliary lights aja. Belia lights segala, mereka badilah mandile. Aduh, jatri kalau nggak lalu, kita mau beri ke nomor berapa? Highway silo mau beri apa? Lalu pinnya negir mereka nanti mereka off road, aduh new hill station itu, kita nanti mereka pasal lights cover ya. Enaknya, pidcenya final akan diberi. 100% jangan paling deh. Vektama itu kan kerjaan kita sama sekali kan tuh. Vekce ini al, pidce ini al, lampu lampu parah macam karena lights ala orang. Toro ini tuh mandi angin aja tuh. No, anggernya maatra mau beri kiam baru. Beberapa extra modification itu, orang sticker boleh mandi lupa ada lah nana as per rule. Aduh, nama kakak ini lampu lampu parah macam. Pina dulu beri aja, orang baru. Atra agaknya mau lari sih, nama orang kerjaan kan tuh. Nama kecil yang macam itu kerjaan kan tuh. Ada nih yang ini orang tuh share yang boleh tuh. Apo, aden tak kira nama muka. Tire nya size actually ipo pala type tire sendiri. Ipo 235, 75, R15. I 235 yang dana 75 yang dana R15 yang dana nari yang malah tuh uribar alat kerenda. Ida area nya tuh air tulah uribar alat kerenda. Ida area yang malah tuh ada just your information yang just pass sih. Yang ada nanti ke actually yang kalian cinta ramen tak kira. Kandar lu itu actually uribar tire rana. Ida le 215, 75, R15. Nah ini akan anda jeina. E 215 nu desi kena tu. De E bed transnya ini 215 enu desi kena tu. Pinnna 75. 75 nu desi kena tu. E orang height ini anu 75 nu desi kena tu. Pinnna R15. R15 nu desi kena tu. E radius ini anu R15 nu desi kena tu. Okay, mana salah le? Ida anu main adala sambo. Nur sambo nu jeina alloys diamondi. P, C, D, itu baru nanti sahaja nonton. Adain sejajar, nama lo orang orang digital kum. Oleh segala model sini, pala alloy wheel seri. Adi nanti P, C, D. Nih kalau mana P, C, D, itu rendah jauh je. Nih apa tayang baru nanti tuja. Adi nanti full form itu baru nanti pitch circular diameter nana. Adain dah nih, ini yang nih kalau. Deh, ini tire urikai imbol lah. Ini netikal tamilol lah agalaman. PCD itu baru nanti pitch circular diameter. Ini 5 hole wheel an. Anu jangan 5 holes bukan. Celavan digel kan 4 an dah bolu. Celavan digel kan 5 an dah. Mansalah ya. Padahal pitch circular diameter. Ini dia. Ini baca tanah. Nama la alloy wheel sih cuci itu van digel ke dunia. Aduh bolu dana. Orang alal kari ke sam shoulder kari orang. Ini Indahnya shield, anda jauh windshield agak kamo. Karena, ini agak kena undur lagi korup pemila. Karena, anda rancah ini easily removable an. Removable itu la, ini sahaja glass lewa kena undur korup pemila. Paksa, same time carton use yang badilah. Pinna stickers, orang type, anda jauh, pada sun film, segala yang orang nu beri yang badilah. Karena, adakah glass botikai nyal. Nama kita pushi dalam glass pun, kerana diri kena zonde. Ado tipir jadi sticky ari. Ini dengan glass breakage ini ada tarik separuh. Madu guna anak diuse air itu baru. Nampaknya sun film si use air itu baru. Nampaknya ini tu bol tolan netsan angil easily removable an. Anda perasa simple itu. Pernah ni kita anda simple itu urut kan? Apa adu guna inggal tu sahaja lu beri kena zonde korup pun. Adu bola ni pernah sound system ini negara ini baru. Nampaknya subwoofer bol tolan sambungan le. Enda elemen di lal loud lal. Pena cie yang macam mana? Jadi, kau lal speakers ni, nanti kau replace ya. Coaxial speakers ni, ada juga mandigal lal lal. Ipa cila mandigal lal. Cila ipa orang guna pun dia buat mandigal harmonda system sekarang ni nanti inbuilt. Adilu cila pun already component speakers ni ada juga. Illa tu mandigal kau nengal kau. Deh, itu bola tu component speakers replace ya. Okay. Aduh, orang tu kau apa mila? Ini pernah mohon tu, alloys. Alloys itu mana yang indah kali. Jadi, jangan kami bina alloys ni, atau lagi stock alloys.
തന്നെ ഇടാൻ പാടുള്ളൂ, അല്ലെങ്കിൽ എനിക്ക് ആഫ്റ്റർ മാർക്കറ്റ് അലോയ്സ് ഇടാമോ എന്നൊക്കെ ചോദിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പല പല പാറ്റേൺ ഇഷ്ടപ്പെട്ട ആൾക്കാർ, പല പല സ്റ്റൈലില് അലോയ്സ് ഇഷ്ടപ്പെട്ട ആൾക്കാർ, അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട്. നിങ്ങൾക്ക് എന്തായാലും ആഫ്റ്റർ മാർക്കറ്റ് അലോയ്സ് ഇടാം, പക്ഷേ അതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് ക്രൈറ്റീരിയ ഉണ്ട്. അലോയ്സ് ചൂസ് ചെയ്യുമ്പോൾ അധികം ജേ കൂടിയത്, ജേ കൂടിയെന്ന് വെച്ചാൽ നിങ്ങളെ വിട്ട് പുറത്തേക്ക് ബോഡി ലെവലിൽ നിന്ന് കൂടുതലും പുറത്തേക്ക് നിൽക്കണ അലോയ്സുകൾ ഇടരുത്. പോരാത്തതിന് ഇപ്പോൾ സ്റ്റോക്ക് വണ്ടി നമ്മൾ മേടിക്കുകയാണ്, അതിൻ്റെ ബേസ് മോഡലിൽ വരുന്നത് 15 inch വീൽസ് എന്ന് വിചാരിക്കും. ഒരു പോളോയിൽ ഇപ്പോൾ വരുന്നത് 15 inch വീലാണ് ബേസ് മോഡലിൽ, വിത്തൗട്ട് അലോയ്സ് ഡ്രം വീൽ വരുന്നത്. ആ വീല് നമ്മൾക്ക് 16 inch അലോയ് വീലായിട്ട് അപ്ഗ്രേഡ് ചെയ്യുന്നതിൽ കുഴപ്പമില്ല. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ സെയിം ടയർ സൈസ് ശ്രദ്ധിക്കാം. ഇപ്പോൾ 15-16 inch വരുമ്പോൾ അലോയ്സിൻ്റെ ജെ എന്ന് പറഞ്ഞ ചാട്ടം, പുറത്തേക്കുള്ള വിറ്റ്നസ് ഉണ്ടാവരുത്, ടയർ ബോഡി ലെവലിൻ്റെ പുറത്തേക്ക് വരാതെ ഇരിക്കാൻ ശ്രദ്ധിക്കുക. അത് നിങ്ങൾക്ക് കുഴപ്പമില്ല. പിന്നെ റൂഫിൽ ബ്ലാക്ക് അടിക്കാൻ ഇപ്പോൾ ഒരു ട്രെൻഡിങ് ആണ്, പക്ഷേ ഇപ്പോൾ വളരെ കുറവാണ് ആൾക്കാർ ചെയ്യുന്നത്. അതിൽ സ്റ്റിക്കറിന് പകരം ബ്ലാക്ക് പെയിൻറ് അടിക്കുകയാണെങ്കിൽ നമുക്ക് NOC മാറ്റി കിട്ടും. നമ്മളത് NOC ചെയ്യണം, നമ്മളുടെ RC ബുക്കിലേക്ക് അത് എൻട്രി ചെയ്യണം. റൂഫ് എന്ന് വെച്ചാൽ ഒരു വണ്ടിയുടെ ഒരു തേർഡ് പാർട്ടായിട്ടാണ് റൂഫ് വരുന്നത്. അപ്പോൾ അതിലേക്ക് ബ്ലാക്ക് അടിക്കുമ്പോൾ എന്തായാലും നമ്മൾ ചേഞ്ച് ചെയ്യണം. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സൗണ്ടിൻ്റെ കാര്യം, സബ് ഊഫർ ഒഴിച്ച് നമുക്ക് കോമ്പോണൻ സ്പീക്കേഴ്സ് കയറ്റുന്നതിൽ തെറ്റില്ല. പിന്നെ അങ്ങനെ ഒരുപാട് ചെറിയ ചെറിയ ഒരുപാട് ആക്സസറീസ് നിങ്ങൾക്ക് മേടിക്കാൻ കിട്ടും. സീറ്റ് കവേഴ്സ്, നല്ല സീറ്റിങ്, നല്ല കുഷനിങ് ഉള്ള ഹാൻഡ് റെസ്റ്റ്, ഇങ്ങനെ ഇൻറ്റീരിയർപരമായിട്ടുള്ള കുറച്ച് ആക്സസറീസ് അല്ലെങ്കിൽ മോഡിഫിക്കേഷൻ ചെയ്യുന്നതുകൊണ്ട് തെറ്റില്ല. ഔട്ട്ലുക്കിൽ സ്പോയിലർ നിങ്ങൾക്ക് വെക്കാൻ വലിയ കുഴപ്പമില്ല. പിന്നെ അതുപോലെ തന്നെ ഞാൻ പറഞ്ഞ രീതിയിലുള്ള അലോയ് വീൽസ് നിങ്ങൾക്ക് ഇടാം, കുഴപ്പമില്ല. പിന്നെ ഈ ഫ്രണ്ടിൽ, നമ്മുടെ ഫ്രണ്ട് ഗ്ലാസ്സിൽ സ്റ്റിക്കറിങ് കുറച്ച് പ്രോബ്ലമാണ്, അത് കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നമാണ്. ഫ്രണ്ട് ഗ്ലാസ്സിൽ നമ്മൾ സ്റ്റിക്കർ അടിക്കും ചിലവരിപ്പോൾ ഫ്രണ്ടിലായിട്ട്, അവരുടെ പേരോ എന്തെങ്കിലും അവർക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങളിലോ എന്തെങ്കിലും അടിക്കാത്ത, പക്ഷേ ഗ്ലാസ് പൊട്ടാൻ എന്തെങ്കിലും ഒരു ആക്സിഡൻ്റ് അവരെ ഈ മെയിനായിട്ട് ഈ റൂൾസൊക്കെ ഈ ആക്സിഡൻ്റ് വരുമ്പോൾ പെട്ടെന്ന് നമുക്ക് എസ്കേപ്പ് ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് എല്ലാ കാര്യങ്ങളും. പക്ഷേ ഇതിൻ്റെ സത്യാവസ്ഥ നമുക്ക് എല്ലാവർക്കും അറിയാം. അതിൽ നിങ്ങളുടെ ലോഗോ ബ്ലാക്ക് അടിക്കുക, ക്രോം ബാഗ് എല്ലാം ബ്ലാക്ക് അടിക്കുന്നതുകൊണ്ട് വലിയ കുഴപ്പമില്ല, കാരണം ഓൾറെഡി കോമ്പിനേഷനുള്ള കളറാണ് ബ്ലാക്ക് എന്ന് വെച്ചാൽ നമ്മുടെ ഗ്രില്ല് ഓൾറെഡി ബ്ലാക്ക് ആയിരിക്കും. അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ട്, അതൊക്കെ ബ്ലാക്ക് ആയിരിക്കും. പിന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ മിറർ ഫോൾഡിങ്, ഇപ്പോൾ ചിലവർക്ക് മിററൊക്കെ ഫോൾഡ് ചെയ്യണ മിറർ, ഇപ്പോൾ ആഫ്റ്റർ മാർക്കറ്റും ഫോൾഡിങ് മിറേഴ്സ് കിട്ടുന്നുണ്ട്, അതൊക്കെ അപ്ഗ്രേഡ് ചെയ്യുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല. പക്ഷെ മെയിനായിട്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ എക്സോസ്റ്റ്, ഞാൻ പറഞ്ഞത് എക്സോസ്റ്റ് ഒട്ടും പാടില്ല, പിടിച്ചു കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ് എക്സോസ്റ്റ്. പിന്നെ ബോഡി ലെവലിൽ കൂടുതലും ചാടി നിൽക്കുന്ന ടയേഴ്സ്, പിന്നെ ഓക്സിലറി ലൈറ്റ്സ്, LED ബാസ്, പിന്നെ അങ്ങനെ എന്താ പറയുക എല്ലാ ടൈപ്പ് ലൈറ്റുകളും, വലിയ വലിയ LED ലൈറ്റുകളൊന്നും അലോഡല്ല സിറ്റീസിൽ, നമ്മൾ യൂസ് ചെയ്യാനേ പാടില്ല. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. പിന്നെ ഇതൊക്കെയാണ് മെയിനായിട്ട് നമുക്ക് വണ്ടിയിൽ ചെയ്യാൻ പറ്റിയതും ചെയ്യാൻ പാടില്ലാത്തതുമായിട്ടുള്ള ചെറിയ ചെറിയ മോഡിഫിക്കേഷൻസ്. അപ്പോൾ ഞാൻ ഇന്ന് ജസ്റ്റ് ഇതറിയാനും ചെയ്യാനും ആഗ്രഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യേണ്ടതാണ്. ഞാൻ അതിന് എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ നിങ്ങൾക്ക് വീഡിയോകളിലൂടെ ഞാൻ റിപ്ലൈ തരുന്നതാണ്, അല്ലെങ്കിൽ എൻ്റെ മെസ്സേജുകളിലൂടെ ഞാൻ റിപ്ലൈ തരുന്നതാണ്. നമ്മളുടെ വീഡിയോസിലൊക്കെ ഒരുപാട് ഒരുപാട് തെറ്റുകളും കുറവുകളൊക്കെ ഉണ്ടാവും, എല്ലാം ക്ഷമിക്കുക. എന്തെങ്കിലും നിങ്ങൾക്ക് വീഡിയോ കൂടുതൽ കൂടുതൽ നന്നാക്കണം, അല്ലെങ്കിൽ എന്തെങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിങ്ങളുടെ ഒപ്പീനിയൻസ് എന്നോട് ഷെയർ ചെയ്യുക, ഞാൻ അതിനനുസരിച്ചായിരിക്കും മാക്സിമം എന്നെ കൊണ്ട് പറ്റാവുന്ന രീതിയിലെല്ലാം ഞാൻ ശ്രമിക്കും, എന്നെ കൊണ്ട് പറ്റാവുന്ന രീതിയിലൊക്കെ എന്താ പറയുക ഇമ്പ്രൂവ് ചെയ്യാനും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോകൾ ഇനിയും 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 ചെയ്ത് നിങ്ങളെല്ലാവരെയും സാറ്റിസ്ഫൈ ചെയ്യാൻ ഞാൻ മാക്സിമം ശ്രമിച്ചുകൊണ്ടിരിക്കും. മറക്കാതെ നമ്മുടെ ചാനലൊക്കെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടുപ്പുറത്തുള്ള ബെൽ ബട്ടണും കൂടെ ഒന്ന് എനേബിൾ ചെയ്യാൻ മറക്കരുത്. പോരാതെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക. ഇനി ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.